അങ്ങ് ദൂരെ മലകൾക്കപ്പുറത്തൊരു സുന്ദരമായ കാടുണ്ട്. ആ കാട്ടിൽ ഇന്ന് എല്ലാവരും തിരക്കിലാണ്. കാരണം ഇന്നു മുതലാണ് എല്ലാ വർഷവും നടത്താറുള്ള മാമ്പഴ ഫെസ്റ്റിന് തുടക്കം. കുരങ്ങന്മാരും കിളികളും ചേർന്ന് നടത്തുന്ന ഈ ഫെസ്റ്റിവൽ കാണാൻ ഒരുപാട് മൃഗങ്ങൾ എത്താറുണ്ട്. ഒരുപാട് മാമ്പഴങ്ങളുണ്ടെങ്കിലും ഈ വർഷം ഈ സ്വർണ്ണ മാമ്പഴമാണ് പ്രധാന ആകർഷണം. നോക്കിയേ, എന്താ അതിൻ്റെ ഒരു തിളക്കം! അതെ ഹിപ്പോ ചേട്ടാ, സ്വർണം പോലെയുണ്ട്. മാമ്പഴമേ മാമ്പഴമേ, സ്വർണ്ണ നിറമുള്ളൊരു മാമ്പഴമേ, പഴങ്ങളുടെ രാജാവേ. മാവിൻ കൊമ്പിൽ തൂങ്ങുന്നു, കാറ്റത്തങ്ങിനെ ആടുന്നു. അണ്ണാറക്കണ്ണൻ വന്നല്ലോ, ഒരു വട്ടം നോക്കി നിന്നല്ലോ. പഴുത്ത മാമ്പഴം കണ്ടല്ലോ, കൊതിയോടെ ഓടി വന്നല്ലോ. മാമ്പഴമേ മാമ്പഴമേ, സ്വർണ്ണ നിറമുള്ളൊരു മാമ്പഴമേ, പഴങ്ങളുടെ രാജാവേ. വേനൽക്കാലം വന്നല്ലോ, മാമ്പഴക്കാലം തന്നല്ലോ. കാറ്റു വീശിയടിക്കുമ്പോൾ ഡപ്പി ഡപ്പി വീഴുന്നു. ഓടിച്ചെന്നു പെറുക്കിടാം, കൂട്ടുകാരെ വിളിച്ചിടാം. കൂട്ടുകാരെ വന്നാട്ടെ, മാമ്പഴം പങ്കിട്ടു തിന്നാട്ടെ. മാമ്പഴമേ മാമ്പഴമേ, സ്വർണ്ണ നിറമുള്ളൊരു മാമ്പഴമേ, മാമ്പഴമെന്നും രാജാവേ, പഴങ്ങളുടെ രാജാവേ. അടുത്ത ദിവസത്തെ പകൽ. കാണാനില്ല, കാണാനില്ല. സ്വർണ്ണ മാമ്പഴം കാണാനില്ല. കാട്ടുവാസികളെ ഓടി വരണേ. അതെ, സ്വർണ്ണ മാമ്പഴം കാണാനില്ല. വിവരമറിഞ്ഞ മൃഗങ്ങൾ അവിടേക്ക് ഓടിയെത്തി. കാട്ടിൽ പലവിധ ചർച്ചകളും നടന്നു. എനിക്കറിയാം, അതൊരു മാന്ത്രിക മാങ്ങയായിരുന്നു. അത് മാഞ്ഞു പോയതാവാനാണ് സാധ്യത. വലിയ കാറ്റടിച്ചപ്പോൾ അത് എവിടെയെങ്കിലും തെറിച്ചു പോയതാകും. അല്ല, അതൊരു പ്രേതം വന്നെടുത്തതാകും. ആരേലും മോഷ്ടിച്ചതാകും. ഞാനുള്ളപ്പോ ഈ കാട്ടില് മോഷണമോ? ആമിച്ചേട്ടാ, എന്താ കാര്യം? മനയോലെയാണോ മോഷണം പോയത്? ആ പക്ഷത്ത് ഇങ്ങനെ എപ്പോഴും ഉറങ്ങിയാൽ എങ്ങനെ അറിയാനാ? എല്ലോ സ്വർണ്ണമാങ്ങ മോഷണം പോയടോ. കാണാതായ ഈ മാമ്പഴം കണ്ടുപിടിച്ചാൽ എന്നെ എല്ലാവരും സിഐഡിയായി അംഗീകരിക്കും. ആണ് ചേട്ടാ, ചേട്ടൻ വിഷമിക്കേണ്ട. ഈ സ്വർണ്ണ മാമ്പഴം ഞാൻ തന്നെ കണ്ടുപിടിക്കും. അതോടെ ഞാൻ ഈ കാട്ടിൽ ഹീറോ ആകും. ഒന്ന് പോടാപ്പ, നിന്റെ മാങ്ങ പോയാ എനിക്കെന്താ വിഷമം? എന്റെ ഓല പോവാതിരുന്നാഹൻ. മാമ്പഴക്കള്ളന്മാരെ, ഞാനിതാ എത്തിപ്പോയി. നിങ്ങളെയെല്ലാം ഞാൻ പിടികൂടും.